ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താ വെച്ചാൽ ചിക്കൻ കറി ഉണ്ടാക്കുകയാണ്. ഒരു ചെറിയ ചിക്കൻ കറിയാണ്. വലിയ ചിക്കൻ കറി ഉണ്ടാക്കാൻ അറിയുന്നോളൊന്നല്ല ഞാൻ, എന്നാലും കുറച്ചൊക്കെ ഉണ്ടാക്കാൻ അറിയാം കേട്ടോ. തട്ടിക്കൂട്ട് ചിക്കൻ കറിയാണോ ചോദിച്ചാൽ അല്ല, സാധാരണ തട്ടിക്കൂട്ടി ഉണ്ടാക്കൽ. ഇത് വീഡിയോയ്ക്ക് വേണ്ടി നല്ല വൃത്തിക്ക് ഉണ്ടാക്കാൻ വിചാരിച്ച്. അപ്പോൾ അതിനായിട്ട് വെളുത്തുള്ളി എൻ്റെ വീട്ടിൽ ഞാൻ അങ്ങനെ ഇടയില്ല, തോല് കളയാനുള്ള മടി കൊണ്ട്. ഇത് വലിയ വെളുത്തുള്ളി ആയതുകൊണ്ട് ഞാൻ എടുത്തിക്കുന്നത്. അങ്ങനെ ഉള്ളി ഒന്ന് അരിഞ്ഞ് വെച്ചിട്ട്, ഒരു ഉള്ളിയാണ് ഞാൻ എടുത്തത്. അതിന് ശേഷം 2 പച്ചമുളക് എടുത്ത് അതും മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം ഞാൻ 1.5 തക്കാളിയാണ് എടുത്തത്. അപ്പോൾ 1.5 തക്കാളിയിൽ അര വേണ്ടാന്ന് പിന്നെ തോന്നി, 1 തന്നെ മതി തോന്നി. കാരണം എന്താ വെച്ചാൽ ഇത് വലിയൊരു തക്കാളി ആയതുകൊണ്ട് അതിനകത്തും ചിക്കനേ ഉള്ളതിനും. ഇന്നലെ കപ്സ വെച്ചതിൻ്റെ ബാക്കി ചിക്കനാണ്. അപ്പോൾ അത് ഇത്തിരി ഉള്ളു, രാത്രി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. ഉച്ചക്ക് പച്ചക്കറി ചെയ്യണം, അപ്പോൾ രാത്രി ചിക്കൻ വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ആ തക്കാളി ഞാൻ അങ്ങനെ അരിഞ്ഞ് വെച്ച്, അതിന് ശേഷം തക്കാളി എടുത്തതിന് ശേഷം വെളുത്തുള്ളി കഴുകി വെച്ചിട്ടുണ്ട്. ഇവിടെ 2 വലിയ വെളുത്തുള്ളി ആയതുകൊണ്ട് അത് മതിയെന്ന് വിചാരിച്ച്. അതിനകത്തേ ചിക്കൻ ഉള്ളൂ കേട്ടോ, അതുകൊണ്ടാണ്. പിന്നെ കുക്കർ ഞാൻ കഴുകി വെച്ചതിനോടെ പിന്നെ ഒന്നുകൂടി കഴുകാമെന്ന് വിചാരിച്ച്. പിന്നെ അതിന് ശേഷം കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം കുറച്ച് ഓയിൽ ഒഴിച്ച് പിന്നെ ഇഞ്ചി ഇടാൻ എന്നോട് മറന്നു കഴിഞ്ഞു. അപ്പോൾ ഞാനങ്ങനെ ഇഞ്ചി എടുത്ത് 2 ഇതിലിട്ട് ചതുക്കി. പിന്നെ അതിന് ശേഷം കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ ഇട്ട് അടുപ്പത്ത്. പിന്നെ ഉള്ളി നല്ലോണം ഒന്ന് വാടിക്കോട്ടെ വിചാരിച്ച്. വാടാനുള്ള ക്ഷമ ഒന്നും എനിക്കില്ല. കുറച്ച് നേരം അങ്ങനെ ഇളക്കി കൊടുത്ത് അതിന് ശേഷം അതിലേക്ക് പച്ചമുളക് ഇട്ടാൻ വേണ്ടിയിട്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ അങ്ങനെ പച്ചമുളക് ഇട്ട് അതിന് ശേഷം തക്കാളി അരിഞ്ഞ് വെച്ച് തക്കാളി ഉണ്ടായിരുന്നു, അത് ഇട്ട് കൊടുത്ത്. ഒരു തക്കാളി കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അതിന് ശേഷം തക്കാളിയൊക്കെ ഇട്ടതിന് ശേഷം ഒന്ന് നല്ലോണം വാട്ടി. അതിന് ശേഷം ഉപ്പ് ഞാനൊന്ന് ഇട്ട് കൊടുക്കാൻ വിചാരിച്ച്. കുറച്ച് ഉപ്പ് എടുത്തിട്ടുള്ളൂ ആദ്യം. ഞാൻ ആവശ്യത്തിന് ബാക്കി ഇടാൻ വിചാരിച്ച് കുറച്ച് ഉപ്പിട്ട് കൊടുത്ത് അങ്ങനെ കുറച്ച് നേരം ഇളക്കി കൊടുത്ത്. പിന്നെ മസാലപ്പൊടി ഇടാമെന്ന് വിചാരിച്ച്. ഞാൻ അങ്ങനെ നല്ലോണം ഒന്നും വാടാൻ നിൽക്കില്ല. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട്, വളരെ കുറച്ച് മഞ്ഞൾപ്പൊടി എടുത്തിട്ടുള്ളൂ, പേടിയാവുന്നു എനിക്ക് ഇടാൻ. മഞ്ഞൾപ്പൊടി ഇട്ട് അങ്ങനെ മുളക് പൊടി 2 സ്പൂണാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. അങ്ങനെ മുളക് പൊടി ഇട്ട് പിന്നെ അടുത്തതായിട്ട് ഒന്ന് ഇളക്കി കൊടുത്ത്. തീ സിമ്മിലാക്കി വെച്ചതാണ് കേട്ടോ. കൂടിപ്പോയോ എന്ന് എനിക്കിപ്പോൾ തോന്നിയിരുന്നു, അപ്പോൾ കുറച്ചാണ് വെച്ചത്. അങ്ങനെ അതിന് ശേഷം മല്ലിപ്പൊടി ഇടാൻ വിട്ടുപോയിരുന്നു. അങ്ങനെ മല്ലിപ്പൊടി 1 സ്പൂണാണ് ഇട്ടെടുത്തത് ഞാൻ. അങ്ങനെ അതിന് ശേഷം നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്ത്, അതിന് ശേഷം നല്ലോണം ഇളക്കി പേസ്റ്റ് പോലെ ആക്കിയിട്ടുണ്ട്. ഇപ്പം തന്നെ നല്ലോണം വാടിയിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ചിക്കൻ കഴുകി വെച്ചത് ഇട്ടിട്ടുണ്ട്. കുറച്ച് ചിക്കനുള്ളൂ, ഞാൻ പറഞ്ഞില്ല നിങ്ങളോട്. അപ്പോൾ കുറച്ചേ ചിക്കൻ ഉള്ളതിന്. അപ്പോൾ അത് ഇട്ടെടുത്ത് നല്ല ഇളക്കി മിക്സാക്കി കൊടുത്ത് അതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തു. 1 ഗ്ലാസ് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ ഞാൻ. അങ്ങനെ അത് കുക്കർ മൂടി വെക്കാമെന്ന് വിചാരിച്ച്. 2 വിസിലിന് ഞാനത് ഓപ്പൺ ചെയ്ത്. വിസിൽ പോകാനുള്ള ക്ഷമ ഒന്നും എനിക്കില്ല, വേഗം ഇങ്ങനെ ഓപ്പൺ ചെയ്യണം. അങ്ങനെ ചിക്കൻ വെന്ത് ഉണ്ടാവുമെന്ന് വിചാരിച്ച് കുറച്ച് നേരം അങ്ങനെ കുറച്ച് നേരം തുറന്ന് വെച്ച് ഞാൻ. അങ്ങനെ ഫുള്ളായിട്ട് തിളച്ച് വന്ന് നല്ലൊരു മണമൊക്കെ വരാൻ തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ ചിക്കൻ നല്ല കുറുകി വന്നിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞേരം ഞാൻ തുറന്ന് നോക്കി. അങ്ങനെ ചിക്കൻ കറിയായി. കുഴപ്പമൊന്നുമില്ല, പത്തിരിക്കും നെയ്ച്ചോറിനൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഉപ്പും പുളിയൊക്കെ ഉണ്ടായാൽ മതിയല്ലോ, അതൊക്കെ ഉണ്ട്. അപ്പോൾ അത്രേ ഉള്ളൂ വീഡിയോ. ചിക്കൻ കറിയൊക്കെ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ടാറ്റാ.